ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഓർമ്മയിലൊരച്ഛൻ എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഞങ്ങളുടെ വികാരിയായ സുബിനച്ചനാണ്. എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമുള്ള സുബിനച്ചൻ ഏവർക്കും ഒരു കൈത്താങ്ങാണ്. 2018 ഞങ്ങളുടെ ഇടവകയായ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് പ്രസാദഗിരിയിലേക്ക് അച്ഛൻ വികാരിയായി എത്തുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇടവകയെ കൂട്ടായ്മയിലേക്ക് നയിക്കുന്നതിനും വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിനുമായിരുന്നു അച്ഛൻ്റെ ഓരോ പ്രവർത്തനങ്ങളും. കുടുംബ കൂട്ടായ്മയിലെ സങ്കീർത്തനാലാപനത്തിലൂടെയും സഭാ ക്വിസിലൂടെയും ബൈബിൾ വിചിന്തനത്തിലൂടെയും വിശുദ്ധരെ പരിചയപ്പെടലിലൂടെയുമെല്ലാം അച്ഛൻ ഞങ്ങളെ വിശ്വാസത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയായിരുന്നു. വളരെ ചിട്ടയും ലളിതവുമായ ജീവിതമാണ് അച്ഛൻ്റേത്. ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് അച്ഛൻ്റെ ഓരോ പ്രവർത്തനങ്ങളും. ഈശോയുടെ പുരോഹിതൻ എന്നതുപോലെ തന്നെ ഒരു ഭാഷാ പണ്ഡിതൻ കൂടിയാണ് സുബിനച്ചൻ. മറ്റുള്ളവരുടെ കഷ്ടതകൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കുകയും അവരെ സഹായിക്കാനും അച്ഛൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അച്ഛൻ്റെ അടുക്കൽ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടെത്തുന്നവരോട് ഞാൻ പ്രാർത്ഥിച്ചുകൊള്ളാം, നിങ്ങൾ ധൈര്യമായിരിക്കുമെന്ന അച്ഛൻ്റെ വാക്ക് ആശ്വാസം നൽകുന്നവയാണ്. പ്രളയത്തിൻ്റെയും കൊറോണയുടെയും സമയത്തെല്ലാം അച്ഛൻ്റെ ആത്മീയമായ സഹായത്തെക്കാളുപരി ഭൗതികമായ സഹായമാണ് കൂടുതൽ ആവശ്യമെന്ന് മനസ്സിലാക്കി അച്ഛൻ പ്രവർത്തിച്ചു. അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൻ്റെ തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷം ഇന്നേ വരെ പരിശുദ്ധ കുർബാന അർപ്പണം മുടക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് അച്ഛൻ ഒരു നല്ല മാതൃകയാണ്. വിശുദ്ധ കുർബാനയിലൂടെയും പരിശുദ്ധ കൂതാശകളിലൂടെയും കുട്ടികൾ ഭാഗഭാഗങ്ങളാകുമ്പോഴാണ് വിശ്വാസ പരിശീലനം അതിൻ്റെ പൂർണ്ണതയിലെത്തുക എന്ന് അച്ഛൻ്റെ വാക്കുകൾ വിശ്വാസ പരിശീലനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. എനിക്ക് അച്ഛനിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത് ഇവയാണ്. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, ദൈവം എന്നോട് കൂടെ, ദൈവം നമ്മിലുണ്ട്. സമർപ്പിക്കുക, കൂടെയായിരിക്കുക, പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. ഇത്രയും നല്ലൊരു അച്ഛനെ ഞങ്ങൾക്ക് വികാരിയായി തന്ന സർവശക്തനായ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.